നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ബ്രോഡാടി സിനിമ കൊള്ളാം, സൂപ്പർ, അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ പൃഥ്വിരാജിൻ്റെ ചില ചെയ്തികൾ ഇപ്പോൾ പരക്കെ ചോദ്യം ചെയ്യപ്പെടുന്നു. ബ്രോഡാടി എന്ന സിനിമ ആരംഭിക്കുന്നത് സഹീൻ ആൻ്റണി എന്ന മാധ്യമപ്രവർത്തകനെ ആദ്യം അവതരിപ്പിച്ചുകൊണ്ടാണ്. ഒരു പരസ്യചിത്രം അവതരിപ്പിക്കുന്ന ദൃശ്യങ്ങൾ. പൃഥ്വിരാജും സഹീൻ ആൻ്റണിയും തമ്മിൽ ചില അവിശുദ്ധ ബന്ധങ്ങളുണ്ട് എന്നൊരു കൂട്ടർ ഇപ്പോൾ ശക്തമായി സമൂഹ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നു. പൃഥ്വിനെ അറഞ്ഞും പുറഞ്ഞും അവരങ്ങ് വെട്ടിത്തീർക്കുകയാണ്. ഈ വിമർശനങ്ങളിൽ ഇത്തിരി പതിരില്ലേ എന്ന് നമുക്കും തോന്നാം. പൃഥ്വിരാജ് ജീവിക്കുന്നത് ഈ ലോകത്തൊക്കെയല്ലേ? എന്നും എപ്പോഴും വിവാദങ്ങൾ കൂടപ്പിറപ്പാണ് പൃഥ്വിരാജിന്. എന്തെങ്കിലും കേട്ട പാതി കേൾക്കാത്ത പാതി വിവാദങ്ങളുമായി ഇറങ്ങിപ്പുറപ്പെടുന്ന പൃഥ്വിരാജ് പടം വിജയിപ്പിച്ചു എന്നത് സത്യമാണ്. എന്നാൽ വിമർശനങ്ങളിൽ നിന്ന് ഓടിയൊളിക്കാൻ അത്ര പെട്ടെന്നൊന്നും കഴിയില്ല. മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനുമൊന്നും ഇത്ര വകതിരിവില്ലേ എന്നാണ് ചിലർ ചോദിക്കുന്നത്. പൃഥ്വിരാജ് കാട്ടിക്കൂട്ടിയ പോഷത്തരങ്ങളൊക്കെ എന്തിനാണ് അവരിങ്ങനെ കണ്ണടച്ച് പ്രോത്സാഹിപ്പിക്കുന്നതെന്നും. ഇപ്പോഴിതാ BJP സംസ്ഥാന വക്താവ് സന്ദീപ് വചസ്പതിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, സംഗതി വൈറൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ വൈറലാണ്. നല്ല കുത്തുമ്മനയുമുള്ള ഒന്നാം തരം പോസ്റ്റ്. അതിങ്ങനെയാണ്: ബ്രോഡാടി കണ്ടു, ബോറടിപ്പിക്കാത്ത സിനിമ. സിനിമയുടെ ഗുണദോഷങ്ങൾ വർണ്ണിക്കാൻ അല്ല ഈ പോസ്റ്റ്. എല്ലാ കാര്യങ്ങളിലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കുന്ന പൃഥ്വിരാജ് സിനിമയുടെ ഓപ്പണിംഗ് ഷോട്ടിൽ സഹീൻ ആൻ്റണി എന്ന തട്ടിപ്പുകാരനായ മാധ്യമപ്രവർത്തകനെ അഭിനയിപ്പിച്ചിരിക്കുന്നത് ദുരൂഹമാണ്. വിക്കിപീഡിയ വിവരങ്ങളനുസരിച്ച് ബ്രോഡാടിയുടെ ഷൂട്ട് അവസാനിച്ചത് 2021 ഒക്ടോബർ മാസത്തിൽ, മോൺസൺ മാവുങ്കലുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് പുറത്തുവന്നത് സെപ്റ്റംബർ മാസത്തിലും. അതായത് സഹീനെ വെച്ച് ചെയ്ത 3-4 മിനിറ്റ് സീൻ രണ്ടാമത് ഷൂട്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതിനു മുതിരാതെ ഈ തട്ടിപ്പുകാരൻ്റെ മുഖം തന്നെ ഉപയോഗിച്ച് സിനിമ തുടങ്ങാൻ പൃഥ്വിരാജ് തീരുമാനിച്ചതിൽ എന്തോ എവിടെയോ ദുരൂഹത മണക്കുന്നു. സഹീൻ എന്നയാൾ കേരളത്തിൽ എന്നല്ല, കൊച്ചിയിലെ പോലും മികച്ച ദൃശ്യമാധ്യമ പ്രവർത്തകരിൽ ഒരാളല്ല. എന്നുമാത്രമല്ല, ശരാശരിയിലും താഴെയുള്ള ആളാണ്. മാധ്യമപ്രവർത്തനം പണമുണ്ടാക്കാനുള്ള വഴിയായി കണ്ടതുകൊണ്ട് വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടാവുകയും അതുവഴി ചില സിനിമകളിൽ മുഖം കാണിക്കാൻ അയാൾക്ക് സാധിച്ചിട്ടുമുണ്ട് എന്ന് മറക്കുന്നില്ല. അയാൾ അഭിനയിച്ചാൽ മാത്രമേ ആ സീനിന് വലിയ വിശ്വാസ്യത കിട്ടൂ എന്നില്ല. ഏതെങ്കിലും ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിച്ചാലും ഒന്നും സംഭവിക്കാനില്ല എന്ന് ചുരുക്കം. അപ്പോൾ സഹീൻ ആൻ്റണി കടന്നു വന്നതിന് പിന്നിൽ ചില വഴിവിട്ട ബന്ധങ്ങളുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ശബരിമല വിഷയം, വ്യാജ ചെമ്പോല, ദിലീപ് കേസ് ഇവയൊക്കെയായി പൃഥ്വിരാജിനും News24 ചാനലിനുമുള്ള താല്പര്യം പരിഗണിക്കുമ്പോൾ, കേരളത്തിലെ മുഴുവൻ മാധ്യമപ്രവർത്തകർക്കും അപമാനമായ സഹീൻ ആൻ്റണിയുമായി എന്ത് ബന്ധമാണ് ഉള്ളതെന്ന് പൃഥ്വിരാജ് വ്യക്തമാക്കണം. ആരോപണ വിധേയരുമായി വേദി പോലും പങ്കിടില്ല എന്ന നിലപാട് സ്വീകരിച്ച പൃഥ്വിരാജ്, സംവിധായകൻ എന്ന നിലയിൽ സിനിമയുടെ സൂക്ഷ്മ വശങ്ങളിൽ വരെ സമ്പൂർണ്ണ നിയന്ത്രണമുള്ള പൃഥ്വിരാജ്, അങ്ങനെ ഒരാൾക്ക് ഇത്തരത്തിൽ അബദ്ധം പറ്റും എന്ന് വിശ്വസിക്കാൻ സാധ്യമല്ല. മാത്രമല്ല, താങ്കൾ മുൻപ് അഭിനയിച്ച ഡ്രൈവിംഗ് ലൈസൻസ്, ഭ്രമം എന്നീ സിനിമകളിലും ഈ തട്ടിപ്പുകാരൻ ഇടം പിടിച്ചിട്ടുണ്ട്. എന്താണ് താങ്കൾക്ക് ഇയാളുമായി ബന്ധം എന്നറിഞ്ഞാൽ കൊള്ളാം. ശക്തമായ കമൻറ്റുകളും ഈ പോസ്റ്റിനടിയിൽ വരുന്നുണ്ട്. പൃഥ്വിരാജിനെതിരെ ശക്തമായ കമൻറ്റുകൾ ഈ പോസ്റ്റിനടിയിൽ ഇഷ്ടം പോലെയുണ്ട്. കമൻറ്റുകളൊക്കെ ബഹുവിശേഷമാണ്. പൃഥ്വിരാജ് മട്ടാഞ്ചേരി ഗ്യാങ്ങിൻ്റെ വിശ്വസ്തനും സഹീനെ പോലെയുള്ള ഉടായിപ്പ് നവ ലിബറലുകളുടെ പ്രിയങ്കരനുമാണ്. അന്തർധാര സജീവമാണ്. ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രം ആളുകൾ ഉറക്കം കളഞ്ഞിരുന്ന് ഇവൻ്റെ സിനിമ കാണുന്നു. ബ്രോഡാടി അത്യാവശ്യം നല്ല സിനിമയാണ്. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ എന്നാണല്ലോ വെപ്പ്. രായപ്പൻ പാവാട എന്നൊക്കെ പറഞ്ഞ് ആളുകൾ പരിഹസിക്കുന്നുമുണ്ട്. എന്തായാലും സന്ദീപ് വചസ്പതിയുടെ ഈ പോസ്റ്റ് കുറിക്കൊണ്ടിരിക്കുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത ഇൻസൈഡ്.